നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റിവ്യൂ നടത്താൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ വളരെ പഴക്കമുള്ള ഒരു വിൻറ്റേജ് കാറാണ്. നമ്മുടെ ശശിയേട്ടനാണ് ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ടു യുവർ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ്. അങ്ങനെ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ശശിയേട്ടനെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം, ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. വെൽക്കം ടു അവർ ഷോ. നമസ്കാരം. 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 ഇത് നമ്മൾ എത്ര കൊല്ലമായി കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്? ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു 25 വർഷമായിട്ടുണ്ടാവും. 25 വർഷം. ഇത് വാങ്ങാനുണ്ടായ സാഹചര്യം എന്താണ്? ഇത് വാങ്ങാൻ എന്താ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബാംഗ്ലൂർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതൊരു വില്ലേരെ ഫ്രണ്ടിലേക്ക് എടുക്കണം. അപ്പോൾ ഒരു നീല കളറായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് വണ്ടിയിൽ വളരെ ഇഷ്ടം തോന്നി. ഞാൻ നേരെ കയറി ചെന്ന് ഓണറോട് ചോദിച്ചു. ഇത് ചോദിക്കുന്നതുകൊണ്ട് വിഷമം വിചാരിക്കരുത്, കാരണം ഇത് വില്ലേരെ പുറത്ത് എടുക്കണേ, പൊടിക്കായിട്ട് എടുക്കുക. അവരിത് സ്ഥിരം ഉപയോഗിക്കുന്ന വണ്ടിയല്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അയാൾക്ക് വിൽക്കണമെന്നില്ല, അങ്ങനെ രണ്ട് മനസ്സാണ്. ഒരു ഓണർ കിട്ടി കഴിഞ്ഞാൽ വിൽക്കുന്നതാണ് പറഞ്ഞത് അയാൾ. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും പോയി കയറി സംസാരിച്ചു. അയാൾ അവസാനം സമ്മതിച്ചു. ഇത് ഏതാ? ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഹിന്ദുസ്ഥാൻ, അതെ, ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ എനിക്ക് തോന്നുന്നു അംബാസഡർ കാറിന്റെ അതേ അംബാസഡറാണ് ഇത്. അംബാസഡറിന് മുന്നിൽ ലാൻഡ് മാസ്റ്റർ മുന്നിലുള്ളതാണ് ഹിന്ദുസ്ഥാൻ. അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഒരു 58 വർഷത്തോളം ആയിട്ടുണ്ട്. 63 വർഷത്തോളമായി. ഈ 63 വർഷമായ ഈ വാഹനം കൊണ്ട് നടക്കാൻ എളുപ്പമല്ല. അതെ, ശരിയാ. ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്? എന്താണ് ഇതിന്റെ മെയിൻ്റെനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടം അധികം ഇല്ലല്ലോ. നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കല്യാണ പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ കാരണം ഇത് എന്നും ഈ റോട്ടിൽ ഓടിക്കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു കൗതുകമില്ല. എൻ്റെ അയൽവക്കത്തുള്ളവർക്ക് ഇങ്ങനെ അറിയാൻ പറ്റില്ല വണ്ടി എൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പോൾ ഇടയ്ക്ക് കാണുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കി നിൽക്കും, ഈ വണ്ടി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടോ എന്ന് സ്വയം പറയാവർ. ഇപ്പോൾ നമ്മൾ ഒരു പുതിയ വണ്ടി ഇപ്പോൾ നല്ല പുതിയ 10-25 ലക്ഷം രൂപ ചിലവഴിച്ച് ഒരു വണ്ടി റോട്ടിൽ പോകുമ്പോൾ അതോടൊപ്പം തന്നെ ഈ വണ്ടി പോയണേ ഇതിനാണ്. അതെ, ഇപ്പോൾ ബെൻസ്, ഔഡി എല്ലാം ഇഷ്ടം പോലെയാ. ഈ വണ്ടിയൊന്നും കിട്ടാനില്ല ഇപ്പോൾ. ഈ വാഹനം കൊണ്ട് വല്ല ഇവന്റിന് എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ പിന്നെ ഒരുപാട് പേരുണ്ട്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫി എടുക്കണ്, ഫോട്ടോ എടുക്കണ്. ശരി. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പൂപ്പനാണിത്. അതെ, ശരിയാണ്. എൻ്റെ ഹൃദയമാണിത്. ഇത് ശശിയേട്ടൻ എന്താണ് ജോലി? എന്താണ്? ഞാൻ കുറേ നാളും ഗൾഫിലായിരുന്നു. ഒരു 40 വർഷം ഗൾഫിലായിരുന്നു. ഞാൻ ചെറുപ്പത്തിലെ നാട് വിട്ടാണ്. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഒരു 6 കൊല്ലം ആയുള്ളൂ. 6 കൊല്ലം. അപ്പോൾ ഓക്കെ. അപ്പോൾ 6 ഗൾഫിലായിരിക്കുമ്പോഴും തന്നെ ഈ വാഹനം ഉണ്ട്. അപ്പോൾ ആരും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു? ആരും ചെയ്യില്ല. ഞാൻ വരുമ്പോൾ ബാറ്ററി കണക്ട് ചെയ്യും, ഓടിക്കും, കുറച്ച് നേരം ഓടിക്കും, അങ്ങനെ. ഓക്കെ. ഇതിന് വേറെ വലിയ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. എഞ്ചിൻ നോക്കി കഴിഞ്ഞാൽ, എഞ്ചിൻ റൂം കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരു എഞ്ചിനും ഒരു കാർബറേറ്റർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ എഞ്ചിൻ റൂം കണ്ടു കഴിഞ്ഞാൽ നിറയെ വയറായിരിക്കുമല്ലോ. ഇതൊന്നുമില്ല. ഇതിനപ്പോൾ ഡീസലല്ലേ ഇത്? അല്ല, പെട്രോളാണ്. അപ്പോൾ മൈലേജ് ഒക്കെ കുറവാണ്, ഭയങ്കര ഹെവി. ഓക്കെ. ഇത് ഫുള്ള് മെറ്റൽ ബോഡിയാണ്? ഫുൾ മെറ്റലാ, തള്ളിയാലൊന്നും നീങ്ങില്ല. അത് കാരണം മൈലേജ് വളരെ കുറവാണ്. പക്ഷെ നമുക്കൊരു ഫാൻസിക്ക് വേണ്ടി കൊണ്ട് നടക്കുന്ന മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് തന്നെ ഒരു മോറിസ് മൈനർ വാഹനം കൂടി ഉണ്ട്. അതെ. അതെങ്ങനെയാ സ്വന്തം? അത് ഞാൻ വാങ്ങിയതല്ല. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മരുമകൻ വാങ്ങിയതാ. അതെന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ വന്നിരിക്കുമ്പോൾ സമയത്ത് അതെ, ആള് ഖത്തറില. അപ്പൊ എൻ്റെ മരുമകനും മകളും കൂടിയിട്ട് ഈ വണ്ടി ഒരു കല്യാണത്തിന് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഇതിൻ്റെ റിസപ്ഷൻ കണ്ടിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, വരുന്നു, ചോദിക്കുന്നു, പിടിക്കുന്നു. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഉടനെ പോയിട്ട് അവൻ ഒരു മോറിസ് മേടിച്ചു തന്നാ. അതാണ് ബ്ലാക്ക് അവിടെ കിടക്കുന്നത്. അതൊരു 6 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ. അത് കോയമ്പത്തൂർ രജിസ്ട്രേഷൻ. എൻ്റെ രജിസ്ട്രേഷൻ മാറ്റിയിട്ടില്ല. അതിന് നമ്പറിന് ഇതിന് വേണ്ടിയിട്ട്, ഫാൻസിക്ക് വേണ്ടി നമ്പർ മാറ്റിയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ഇത് കർണാടക രജിസ്ട്രേഷൻ ആയിരുന്നു. ഇത് ഇപ്പോൾ ഇരിഞ്ഞാലക്കുട രജിസ്റ്റർ ചെയ്തിരിക്കുക. അന്ന് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയൊക്കെ ഒന്നാണല്ലോ. KL08 ആണ്. ഓക്കെ. ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് 20 വർഷത്തിന് പഴക്കമുള്ള വാഹനങ്ങൾ സ്ക്രാപ്പ് പോളിസി വെച്ചിട്ട് പൊളിക്കണം എന്നാണ് നിയമം വരുന്നത്. അതോടൊപ്പം തന്നെ 50 കൊല്ലത്തിന് മുകളിലുള്ള വാഹനങ്ങൾ നമുക്ക് വിന്റേജ് കാറ്റഗറിയിൽ വരും. അപ്പോൾ ഈ വാഹനം അപ്പോഴും സേഫാണ്. അതെ. ഇത് നമ്മൾ ഇനി അവർ പറഞ്ഞ്, ഞാൻ പോയി അന്വേഷിച്ചിരുന്നതിനെ പറ്റിയിട്ട്. അവരെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അതിൻ്റെ ഓർഡർ വന്നിട്ടില്ല. ഓർഡർ വന്നു കഴിഞ്ഞാൽ 20,000 രൂപ നമ്മൾ അടയ്ക്കണം. അയച്ചു കഴിഞ്ഞാൽ 10 കൊല്ലത്തേക്കുള്ള നമ്പറായിരിക്കും. അപ്പോൾ അത് വിൻറ്റേജ് എന്നുള്ള നമ്പറായിരിക്കും കിട്ടുക. അപ്പോൾ അതിൻ്റെ വിൻറ്റേജ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടുമെന്ന് അറിയില്ല. ഇതോടൊപ്പം തന്നെ നമുക്ക് വേറെ സ്റ്റാൻഡ് ബൈ കാർ ഉണ്ട്. എനിക്ക് വേറൊരു വണ്ടിയും കൂടി ഉണ്ട്, ഒരു A-Star ഉണ്ട്, മാരുതി. അതാകുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അതാ ഓടിക്കാൻ ഇഷ്ടപ്പെടുക, കാരണം കയറി ഇരുന്ന് പെട്ടപ്പെട്ട് പോകല്ലേ. ഇത് പവർ സ്റ്റിയറിംഗ് ഒന്നല്ല, പവർ സ്റ്റിയറിംഗ് AC അങ്ങനത്തെ ഒന്നുമില്ല. AC വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം, പക്ഷേ എഞ്ചിൻ മേൽ ലോഡ് വരും. ഇതാകെ 960 cc ഉള്ളത്. അത് കാരണം കൊണ്ട് നമ്മൾ എഞ്ചിൻ ലോഡ് വരണ്ടാന്ന് വെച്ചിട്ട്, പിന്നെ പഴയ എഞ്ചിനല്ലേ, അതുകൊണ്ട് നമ്മൾ AC ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ സ്ഥിരം ഉപയോഗിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും വല്ല ഫംഗ്ഷൻ മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതൊരു ക്ലാസിക് ലുക്ക്. അതന്നെ. പക്ഷേ ഈ കാലഘട്ടത്തിലും ഇതിന്റെ ഷേപ്പ് എന്ന് പറയുന്ന ഒരു ഡിസൈൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക എല്ലാവരും ആകർഷിക്കുന്ന ഒരു ഷേപ്പ്. ഇപ്പൊ ഇത് ഒരിക്കലും ആക്സിഡന്റ് ആവാത്ത വണ്ടിയാ, നല്ല ഷേപ്പുള്ള വണ്ടിയാണ്. അത് എന്ന് ഇറക്കിയോ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ചില വണ്ടിയൊക്കെ കാണാം അവിടെ ഇടിച്ച് ഇവിടെ മാന്തിയൊക്കെ ഇരിക്കും. ഇപ്പോൾ ഇതിന്റെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണോ? എന്തെങ്കിലും സ്പെയർ പാർട്സ് നമ്മൾ കുറേ കിട്ടും. കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ ബാംഗ്ലൂർ ശിവാജി നഗറിൽ പോയാൽ കിട്ടും. അല്ലാത്തത് പിന്നെ പണിയിപ്പിക്കേണ്ടി വരും, നമ്മൾ മൗണ്ട് ചെയ്തിട്ട്. അതെ, നമ്മൾ പാർട്സ് പുതിയത് പറയുന്നത് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലത്തെ ഉണ്ടാക്കി തരും. അതുപോലത്തെ ആൾക്കാരുണ്ട്. അത് ഒരാളെ ഉണ്ടാക്കി തരും, അതുപോലത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ വരാറില്ല. ഇത് മെയിൻ്റെനൻസ് കുറവാണ്, കാരണം ഓട്ടം കുറവല്ലേ, മെയിൻ്റെനൻസ് കുറവാണ്. നമ്മൾ ഇൻഷുറൻസ്, ടാക്സ്, പൊല്യൂഷൻ, ഇതൊക്കെ പേപ്പർ വർക്ക് നമ്മൾ കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് അപ് ടു ഡേറ്റ് ആക്കി കൊണ്ടുനടക്കും. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ശശിയുടെ കയ്യിൽ കിട്ടിയിട്ട് ഈ വാഹനം ഏകദേശം എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? കിലോമീറ്റർ ഒരു 20-30 കിലോമീറ്റർ ഓടി ഉണ്ടാവുള്ളൂ. അത്രേ ഓടിയുള്ളൂ. കാരണം വളരെ കുറച്ച് 25 വർഷം കൊണ്ട് ഇത്രേ ഓടിയുള്ളൂ. കാരണം വളരെ കുറവ് ഓടുന്നുള്ളൂ. ഇവിടെ നിന്ന് ഇരിഞ്ഞാവിടെ വരെ പോയി കഴിഞ്ഞാൽ 10-20 കിലോമീറ്ററിൽ ആവുന്നുള്ളൂ. ഇതും കൊണ്ട് തൃശ്ശൂരേക്കും പോകാറുണ്ടോ? ഒരിക്കൽ ഗുരുവായൂർ പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നോക്കി നിൽക്കുമല്ലോ. ഇത് പാർക്ക് ചെയ്യാനേ ബുദ്ധിമുട്ട്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഡോർ തുറക്കും. ഇതിൻ്റെ ഡോറിനൊക്കെ ഹാൻഡിലൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം, കാരണം ഇത്ര പഴയതല്ലേ. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇപ്പോഴത്തെ വണ്ടിയുമായി വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ബ്രേക്ക് ആവും. അതുകൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ഒരാളവിടെ നിൽക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മോറിസ് മൈനറും ഇതും ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആണെന്ന് തോന്നുന്നു. ഇതിനേക്കാളും കുറച്ച് ചെറിയ വണ്ടിയാണ്. ചെറിയ വണ്ടി. എനിക്ക് തോന്നുന്നു മോറിസ് മൈനറിന്റെ ഡിസൈനിൽ നിന്ന് ഹിന്ദുസ്ഥാൻ കോപ്പി അടിച്ചാന്ന് ഒരു മിനി അവർ കോപ്പി എടുത്താണുണ്ട്. ശശിയേട്ടാ, ഇവനെ നമുക്ക് സിനിമയിൽ വല്ല എടുത്തിട്ടുണ്ടോ? ഇല്ല, ഈ വണ്ടി സിനിമയ്ക്ക് പോയിട്ടില്ല. പക്ഷെ എൻ്റെ മോറിസ് കറുപ്പ് പോയിട്ടുണ്ട്. അത് എന്താ പറയാ, കുഞ്ചാക്ക ബോബന്റെ ഒരു ഫിലിമിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് സിനിമാതാരം കൂടിയാണ്. അതെ, അതൊരു സിനിമയിലുണ്ട്. ഒരു പാട്ടിന്റെ സീനുള്ളൂ, കുറച്ച് നേരം ഉള്ളൂ. പണ്ടത്തെ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് ആമക്കാർ എന്ന് പറയുന്ന ഒരു കാറുണ്ടായിരുന്നു. ആമക്കാർ ഇത് തന്നെയാണ് സംഭവം. ഓക്കെ, അതിന് ഷേപ്പിന്റെ ആണ് അത് അങ്ങനെ പറയുന്നത്. ഇപ്പോ NRE ആയിരുന്നു ശശിയേട്ടൻ, NRE ആയിരുന്നു. അപ്പൊ NRE ലൈഫില് അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരാളും ഇതുപോലത്തെ കാർ ഇഷ്ടപ്പെടില്ല. അതെ അതെ. എന്തുകൊണ്ട് ഇത്തരം കാറ് ഇഷ്ടപ്പെട്ടു? അത് ഇപ്പൊ ഇതിന് എനിക്ക് ഒറ്റ പൈസ. അത് ശരി. അപ്പൊ അതുകൊണ്ട് 63 വയസ്സ് ഇതിനുണ്ട്. അതെ അതെ. ശശിയേട്ടാ, ഇപ്പോ വീട്ടുകാരുടെ ഇഷ്ടമാണോ ഈ? പിന്നെ വലിയ ഇഷ്ടം. അതുകൊണ്ട് അവരുടെ സപ്പോർട്ടും കൂടി ഉള്ള കാരണം കൊണ്ടാണല്ലോ ഇത്. കാരണം ഞാൻ കുറേ നാൾ ഫാമിലി നാട്ടിലായിരുന്നു. അപ്പോൾ അവരോട് നോക്കിയിരുന്നതും ക്ലീൻ ചെയ്തതും മെയിൻറ്റെയിൻ ചെയ്തിരുന്നൊക്കെ ഞാൻ ഇടയ്ക്ക് വരുള്ളായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ഇടയ്ക്ക് ഞാൻ വിൽക്കാൻ ആലോചിച്ചത് അത്. അന്ന് ഇത് വാങ്ങുമ്പോൾ ഏകദേശം എത്രയായിട്ടുണ്ട്? അന്ന് ഏകദേശം ഒരു 1 lakh ആയിട്ടുണ്ടാവുള്ളൂ. 1 lakh ആയിട്ടുണ്ടാവുള്ളൂ. അന്ന് നല്ല വിലയുണ്ട്. 25 വർഷം മുന്നേ 1 lakh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വില. നല്ല ഇപ്പോഴത്തെ ഒരു 10 ലക്ഷത്തിന്റെ വാല്യൂ ഉണ്ട്. അത് തന്നെ. അന്ന് മോഹവിലയാണ്. ഇപ്പോഴും മോഹവില തന്നെയത്. ഇഷ്ടപ്പെടുന്നവര് പിന്നെ ബാർഗെയിൻ ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യില്ല. അയാൾ പറഞ്ഞ് എത്ര വേണമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ട് പോകും. പിന്നെ നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ വാഹനങ്ങൾ ഇപ്പോൾ വളരെ കുറച്ചാവുള്ളൂ. ഒരു വിരൽ എണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് തൃശ്ശൂരുണ്ട് 2-3 കറുത്ത വണ്ടി വാഹനങ്ങൾ. ഇത് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ വിന്റേജ് കാറിന്റെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ട്. അതിൽ ഏതെങ്കിലും ക്ലബ്ബ് മെമ്പർ ആണോ? അല്ല. ഇതിന്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു തൃപ്രയാർ. ഒരു 3 ദിവസം ഉണ്ടായിരുന്നു. അന്ന് 2 വണ്ടിയും കൊണ്ടുപോയി ഒരു 4 ദിവസം അവിടെ ഇട്ടിട്ട് പോകുന്നു. അപ്പോൾ വല്ലതും കൊടുക്കണ്ടോ അങ്ങനെ? നമ്പർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വിളിച്ചു. പക്ഷെ വിളിക്കുന്നവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് വാങ്ങാൻ വേണ്ടി വിളിക്കുന്നതല്ല, ചീപ്പിന് കിട്ടണേ നോക്കാം. അത് നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ ഇത്രയും ഇഷ്ടപ്പെട്ട് കൊണ്ടുനടക്കുന്ന വണ്ടി, 10-25 വർഷമായിട്ട് കൊണ്ടുള്ള വണ്ടി ഇപ്പോഴും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത് കൊടുക്കില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ വിൻറ്റേജ് കാറുകൾ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ എപ്പിസോഡ് ഈ വിൻറ്റേജ് കാറിൻ്റെ എപ്പിസോഡായിട്ട് നമ്മൾ എടുക്കാൻ തുനിയത്.
ഇത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ വാഹനമാണ്. വളരെ പുതിയ വാഹനം പോലെ തന്നെയാണ്, വെൽ മെയിൻ്റനൻസ് ചെയ്യുന്ന വാഹനം തന്നെയാണ്. അതിന് ശശിയാണ് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയും നല്ല രീതിയിൽ ഈ വാഹനത്തെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നില്ല. ഇത് കൊടുക്കാനുള്ള വാഹനം അല്ല. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാം റിവ്യൂ ചെയ്യുന്ന ഹിന്ദുസ്ഥാൻ എന്ന വാഹനം 1950, 1960 കാലഘട്ടത്തിൽ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയിൽ വളരെ സജീവമായ വാഹനങ്ങളിൽ ഒന്നായിരുന്നു. ഹിന്ദുസ്ഥാൻ 14, ഹിന്ദുസ്ഥാൻ 52, ഹിന്ദുസ്ഥാൻ 54 എന്നീ മോഡലുകളായിരുന്നു പ്രധാനമായും നിരത്തുകളിൽ കാണാൻ സാധിച്ചത്. ഈ വാഹനത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പ്രമുഖ ബ്രിട്ടീഷ് കാർ കമ്പനിയായ മോറിസ് ഓക്സ്ഫോർഡ് MO എന്ന വാഹനം ഇന്ത്യയിൽ റീലോഞ്ച് ചെയ്തപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന പേരിലായിരുന്നു. ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ കാലയളവ് ഏകദേശം 6 വർഷം മാത്രമായിരുന്നു. 1948 മുതൽ 1954 കാലയളവിൽ ഏകദേശം 1,59,960 യൂണിറ്റുകളാണ് പ്രൊഡക്ഷൻ നടത്തിയിരുന്നത്. യൂണിക് ഡിസൈൻ അതുപോലെ തന്നെ മെറ്റൽ ബോഡിയോടുകൂടിയ ഈ വാഹനം പ്രധാനമായും നിർമ്മിച്ചത് ബ്രിട്ടനിൽ തന്നെയായിരുന്നു. എങ്കിലും ഓസ്ട്രേലിയയിലും ഇന്ത്യയിലും പ്രൊഡക്ഷൻ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. ഇന്ന് നാം റിവ്യൂ ചെയ്യുന്ന വാഹനം 960 cc വാഹനമാണ്. എങ്കിലും പ്രധാനമായും 1476 cc സൈഡ് വാൽവ് 4 സിലിണ്ടർ എഞ്ചിനായിരുന്നു പ്രധാനമായും മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വീൽ ബേസ് വരുന്നത് 2500 mm, ലെങ്ത് വരുന്നത് 4200 mm, വിഡ്ത്ത് വരുന്നത് 1700 mm, ഹൈറ്റ് വരുന്നത് 1600 mm. ഇതിൻ്റെ യൂണിക് ഡിസൈൻ തന്നെയാണ് ഇന്നും വാഹനപ്രേമികളുടെ ഇഷ്ട വാഹനമായി ഇത് കൊണ്ട് നടക്കുന്നത്. ഇന്ത്യൻ കാർ വിപണി ചരിത്രത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള വാഹനങ്ങളിൽ ഒന്നാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഇതിനു ശേഷമാണ് ചെറിയ മാറ്റങ്ങൾ വരുത്തി ഹിന്ദുസ്ഥാൻ ലാൻഡ് മാസ്റ്റർ, അംബാസിഡർ, മാർക്ക് 1, മാർക്ക് 2, മാർക്ക് 3 എന്നീ മോഡലുകളിൽ വിപണിയിൽ കൊണ്ടുവരാൻ സാധിച്ചത്. നമ്മുടെ ശശിയാണ്ടയിൽ മറ്റൊരു വാഹനം കൂടിയുണ്ട്, മോറിസ് മൈനർ. ഇത് ഏത് മോഡല്? ഇത് 53 മോഡൽ. ഓക്കെ, ഇതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പണ്ട് മുതൽക്ക് തന്നെ ലോക കാർ നിർമ്മാണ വിപണിയിൽ വളരെ പ്രശസ്തി ആർജിച്ച ഒരു ബ്രിട്ടീഷ് കമ്പനിയാണ് മോറിസ് മോട്ടോഴ്സിൻ്റെ ഏറ്റവും അധികം വിപണനം ഉണ്ടായ കാറുകളിൽ ഒന്നാണ് മോറിസ് മൈനർ. മോറിസ് മൈനർ എന്ന വാഹനം ആദ്യ കാലഘട്ടത്തിൽ പ്രൊഡക്ഷൻ ചെയ്തിരുന്നത് ബ്രിട്ടനിൽ തന്നെയായിരുന്നു. 1948 മുതൽ 1971 വരെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്ന മോറിസ് മൈനർ ഏകദേശം 16,19,958 യൂണിറ്റുകളാണ് പ്രൊഡക്ഷൻ നടത്തിയത്. 4 കമ്പനികൾ മാറി മാറി ഏകദേശം 23 വർഷമാണ് ഈ വാഹനം പ്രൊഡക്ഷൻ നടത്തിയിരുന്നത്. മോറിസ് മോട്ടോഴ്സ്, ബ്രിട്ടീഷ് മോട്ടോഴ്സ് കോർപ്പറേഷൻ, ഹുണ്ടായ് മോട്ടോർ കമ്പനി, ബ്രിട്ടീഷ് ലൈലൻഡ് എന്നിവയാണ് ഈ 4 കമ്പനികൾ. നമ്മുടെ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടിയാണ് ഈ വാഹനം ഇന്ത്യൻ നിരത്തുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ബ്രിട്ടീഷുകാർ പോയി, അതിനുശേഷം നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ വാഹനമായ നേരത്തെ കണ്ട വാഹനം നിരത്തുകളിൽ വന്നു. അതുപോലെ തന്നെ മറ്റൊരു വാഹനമാണ് പ്രീമിയം പത്മിനി, നമ്മുടെ ഫിയറ്റിൻ്റെ വാഹനം മാർക്കറ്റിലുണ്ടായിരുന്നു. ഈ വാഹനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ബോഡി, ഈ 2 വാഹനത്തിൻ്റെയും ബോഡി മെറ്റൽ ബോഡിയാണ്, വളരെ സ്ട്രോങ് ബോഡിയാണ്. ഇത് എനിക്ക് തോന്നുന്നു അതും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്വല്പം ചെറുതാണെന്ന് തോന്നുന്നു. ഇത് അതെ, സൈസിൽ കുറച്ച് ചെറുപ്പാണ്, പക്ഷെ വളരെ ക്യൂട്ടാണ്. അതെ. ഓക്കെ, ഇതിലും പാർട്സുകൾ അവൈലബിൾ ആണോ? ഇപ്പോൾ ഇതിന് പാർട്സ് അവൈലബിൾ ആണ്, പക്ഷേ ബാംഗ്ലൂരേ കിട്ടുള്ളൂ. ശിവാജി നഗറിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അതിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോഴും മാറ്റിയിട്ടില്ല, കോയമ്പത്തൂർ രജിസ്ട്രേഷനാണ്. ഇത് എത്ര വർഷമായിട്ട്? ഇതൊരു 8 വർഷമായിട്ടുണ്ടാവുള്ളൂ നമ്മുടെ കയ്യിൽ കിട്ടിയ. ഇത് മരുമാനാണ്. അതെ, ഇത് മരുമാൻ വാങ്ങിയതാണ് ആളും. ഇപ്പോൾ ഇതിൻ്റെ 2 പാർട്ടാണ്. ആ, രണ്ട് ഗ്ലാസ്സാണ്. അതിന് ഇത് ശരിക്കും ഒറിജിനൽ തന്നെയാണ്. അതെ അതെ,
ഒന്നും നമ്മൾ മാറ്റിയില്ല. മോഡിഫൈ ചെയ്യേണ്ട ഇല്ല, ഇല്ല, ഇല്ല. ആവശ്യമൊന്നുമില്ല. വെരി ഗുഡ്. ഈ രണ്ട് വാഹനത്തിൻ്റെയും സ്പെസിഫിക്കേഷൻ റിവ്യൂ അതുപോലെ തന്നെ യൂസർ ലെവൽ എക്സ്പീരിയൻസും നമുക്ക് ഷെയർ ചെയ്യാൻ തന്നത് ശശിയേട്ടനാണ്. ശശിയേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്ട് കാട്ടൂർ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം എന്തിനാ ഒരു കാട്ടുകാരൻ ഇതുപോലത്തെ വാഹനത്തിനെ സ്നേഹിക്കുന്നു, അതിനെ വെൽ മെയിൻ്റനൻസിനോടുകൂടി കൊണ്ട് നടക്കണം എന്നറിഞ്ഞതിൽ. അതുപോലെ തന്നെ ഈ ഷോയ്ക്ക് ഈ രണ്ട് വാഹനവും ഇന്ന് തന്നതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ സൈനിങ് ഓഫ് ജോബി ആൻ്റണി. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.